എല്ലാവർക്കും ജെസ്സിസ് കിച്ചണിലേക്ക് സ്വാഗതം. മഴക്കാലം തുടങ്ങി, അതുപോലെ തന്നെ പലവിധ രോഗങ്ങളും പടർന്നു പിടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മഴക്കാലത്ത് സാധാരണയായി ഉണ്ടാകുന്ന ജലദോഷം, പനി, കഫക്കെട്ട്, ശ്വാസതടസ്സം, ചുമ എന്നീ രോഗങ്ങളെ ഒരു പരിധിവരെ എങ്ങനെ നമുക്ക് തടയാം എന്നതിനു വേണ്ടിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ ആരോഗ്യം നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ തുടക്കമാകട്ടെ. ആദ്യം തന്നെ ഒരുപാട് ഗുണമുള്ള പനിക്കൂർക്ക ഇല ഉപയോഗിച്ച് മോര് നമുക്ക് കാച്ചിയെടുക്കാം. അതിനായി ഒരു കടായിയോ മൺചട്ടിയോ എടുത്ത് വെക്കുക. അതിലേക്ക് 5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം ഒരിക്കൽ കടുക് പൊട്ടാനായിട്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2 വറ്റൽമുളക് ചേർക്കുക. അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ചേർക്കുക. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർക്കുക. 5 വെളുത്തുള്ളി നെടുകെ പൊടിച്ചത്, 5 or 6 ചുവന്നുള്ളി അരിഞ്ഞതും ചേർത്ത് ഇളക്കുക. അത് ഒന്ന് വാടുന്നത് വരെ, മൊരിയുന്നത് വരെ വേണ്ട, ചെറുതായി ഒന്ന് വാടുന്നത് വരെ ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കണം. അത് ഒന്ന് വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് ഇളക്കുക. ഇപ്പോൾ കുരുമുളക് നല്ല മൊരിഞ്ഞ മണം നമുക്ക് കിട്ടും. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുക. പിന്നീട് ഏറ്റവും പ്രധാനമായ പനിക്കൂർക്കല അരിഞ്ഞത് ചേർത്ത് നന്നായി ഇളക്കുക. ഇതെല്ലാം നന്നായി വഴന്നു വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം
അതിലേക്ക് ആവശ്യമായ ഉപ്പ് 1/2 ടീസ്പൂൺ ആണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അത് അവരവരുടെ ഇഷ്ടത്തിന് ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഇതെല്ലാം നന്നായി യോജിപ്പിച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെക്കണം. അതിനുശേഷം അതിലേക്ക് മോര് ചേർക്കുക. അപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. മോര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്. ഇത് നല്ലൊരു ഗുണമുള്ള, വയറിനും വിശപ്പില്ലായ്മയ്ക്കും എല്ലാത്തിനും ഗുണമുള്ള ഒരു റെസിപ്പിയാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നല്ല ആരോഗ്യത്തിന് ഉപകരിക്കുന്ന ഒരു റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായി ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് പാൽ ഒഴിച്ച് നന്നായി തിളപ്പിക്കണം. പാൽ തിളച്ചു വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കണം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിക്കുക. നന്നായി തിളച്ചു വരുന്ന പാലിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പഞ്ചസാര ആവശ്യമുള്ളവർ അതിനനുസരിച്ച് അവരവരുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യുക. പഞ്ചസാര ഇല്ലാതെയാണ് കുടിക്കുന്നതെങ്കിലും ഇത് വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ഉപയോഗിച്ചാൽ മതി. നന്നായി തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. നന്നായി തിളച്ചു വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതുപോലെ ദിവസവും 1 ഗ്ലാസ് പാല് കിടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറും അതുപോലെ തന്നെ മഞ്ഞൾ നല്ലൊരു ആന്റിബയോട്ടിക് കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം ചെയ്യുന്നതും ആണ്, ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മഴക്കാലത്ത് എല്ലാവർക്കും ഉപകാരപ്രദമായ പനിക്കൂർക്ക ഇലക്കഷായമാണ്. അതിനായി ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. വെള്ളം തിളച്ചു വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഞാനിവിടെ കുരുമുളക് പൊടി അകത്തതല്ല, മുറുക്ക് പോലെ കൊടുത്തതാണ്. 1/4 ടീസ്പൂൺ ചുക്കുപൊടി. ചുക്ക് ഞാനിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ചുക്കുള്ളവർ ചുക്കുപൊടി ചേർക്കുക, ഇല്ലാത്തവർ ഒരു ഈളം വലിയ കഷ്ണം ഇഞ്ചി തളച്ച് ചേർക്കുക. 4 വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 5 ചുവന്നുള്ളി ചതച്ചത് ചേർക്കണം. അതിനുശേഷം 4-5 കരു തുളസി ഇല ചേർക്കണം. അതുപോലെ തന്നെ 7 പനിക്കൂർക്കയുടെ ഇലയും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് നന്നായി തിളയ്ക്കാൻ അനുവദിക്കുക. നന്നായി തിളച്ചു വരുന്നതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച്
നന്നായി തിളക്കാൻ അനുവദിക്കുക. ഒരു 10 മിനിറ്റ് അത് അടച്ചു വെച്ച് തിളക്കണം. കാരണം അതിന്റെ എല്ലാ എസൻസും, ഇലകളിലും എല്ലാം ഉള്ള എസൻസും വെള്ളത്തിലേക്ക്, നമ്മൾ തിളപ്പിക്കുന്ന വെള്ളത്തിലേക്ക് ആവണം. അതിനുവേണ്ടി 10 മിനിറ്റ് നമുക്ക് നന്നായി തിളപ്പിക്കുക. അപ്പോൾ ഏകദേശം 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് 1.5 ഗ്ലാസ് വെള്ളമായി വറ്റിയിരിക്കും. അതാണ് അതിന്റെ കണക്ക്. അതായത് മധുരം ആവശ്യമുള്ളവർക്ക് മധുരം ചേർക്കാം. ശർക്കരയോ പഞ്ചസാരയോ ആവശ്യമുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യാം. അതിനുശേഷം 1/2 ഗ്ലാസ് പായസം 1/2 ഗ്ലാസ് വൈകിട്ട് കഴിക്കുക. അങ്ങനെ 1-2 നല്ല ഇതിലുള്ളവർക്ക് 1-2-3 ദിവസം അങ്ങനെ കഴിക്കുക. അല്ല എങ്കിൽ 2 നേരം കഴിച്ചാലും നമുക്ക് നല്ല സുഖം കിട്ടും. ഇത് പനിക്കും കഫത്തിനും പിണക്കും ജലദോഷത്തിനും എല്ലാത്തിനും നല്ലതാണ്. എല്ലാവരും തീർച്ചയായും ഇത് ട്രൈ ചെയ്യും. നമ്മൾ തീ ഓഫ് ചെയ്യുക. ഒരു 5 മിനിറ്റ് കൂടെ അത് അടച്ചു വെക്കുക. അതിന് ശേഷം അത് സെർവ് ചെയ്യുക. അതായത് മധുരം ആവശ്യമുള്ളവർക്ക് മധുരം ചേർക്കാം. കഫക്കെട്ടിന് ഉപകരിക്കുന്ന ഒന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായി 6 ചുവന്നുള്ളി നന്നായി ചതച്ച് എടുക്കുക. ചുവന്നുള്ളി എല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെ ഉപകാരപ്രദമുള്ളതും ഔഷധ ഗുണമുള്ളതുമാണെന്ന് എല്ലാവർക്കും അറിയാം. ചുവന്നുള്ളി ചതച്ചെടുക്കുക. അതിൽ കൽക്കണ്ടം, എനിക്ക് കൽക്കണ്ടം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. കൽക്കണ്ടം ഉണ്ടെങ്കിൽ കൽക്കണ്ടമാണ് കുറച്ചും കൂടി നല്ലത്. കൽക്കണ്ടമായി മിക്സ് ചെയ്യുക. നന്നായി ചതച്ച ചുവന്നുള്ളിയും കൽക്കണ്ടമാണെങ്കിൽ കൽക്കണ്ടം നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് 4-5 ചെറുനാരങ്ങ തുള്ളി നീര് ചേർക്കുക. ഈ ചെറുനാരങ്ങ നീര് സിട്രിക് ആസിഡ് ആണ് അടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ ജലദോഷത്തിനും കഫക്കെട്ടിനും കഫം അടർന്നു പോകുവാനും എല്ലാത്തിനും ഉപകരിക്കുന്ന ഒന്നാണ്. ഇത് 3 കൂടി, അതായത് ചുവന്നുള്ളി, കൽക്കണ്ടം, ചെറുനാരങ്ങ നീര്, ഇതെല്ലാം കൂടെ മിക്സ് ആക്കിക്കൊണ്ട് പല പ്രാവശ്യമായിട്ട് നമ്മൾ കഴിക്കുക.